ഹായ് ഫ്രണ്ട്സ്, മലപ്പുറം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കോഴി ചുട്ടതാണ്, എങ്ങനെയുണ്ട് നോക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളിവിടെ ആവശ്യമുള്ളത് ഒരു ചിക്കൻ ഫുള്ളാണ്. അത് നന്നായിട്ട് വരഞ്ഞ് കൊടുക്കുക. വരഞ്ഞ് എടുത്ത ചിക്കൻ ഉള്ളിലേക്കൊക്കെ നല്ല മസാല പിടിക്കാനാണ് നമ്മൾ വരഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ നല്ല വരഞ്ഞു കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കണം. ഇപ്പോൾ ഇതിലേക്ക് കാശ്മീരി ചില്ലി, പിന്നെ കുരുമുളക്, മല്ലിപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് നന്നായിട്ട് ഇടുക. മുളക് പൊടി വേറെ എക്സ്ട്രാ ചേർക്കാം. ഞാൻ കാശ്മീരി ചില്ലിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എരിവിനനുസരിച്ച് ഇതാക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ഒരു 2 ടീസ്പൂൺ തൈരും കൂടി ചേർക്കാണ്ട്. അപ്പോൾ 2 ടീസ്പൂൺ തൈരും കൂടി ചേർക്കും. നല്ല ചിക്കൻ നല്ല സോഫ്റ്റ് ആയിക്കിട്ട് തൈരൊക്കെ ചേർക്കുമ്പോൾ. അപ്പോൾ 2 ടീസ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായി മിക്സ് ആക്കിയിട്ട് ചിക്കനിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. നമ്മളെ വരഞ്ഞ സ്ഥലത്തൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ നന്നായി നല്ല മസാല പിടിക്കുന്ന രീതിയിൽ തേച്ച് പിടിപ്പിക്കുക. പിന്നെ അതിൻ്റെ ഉള്ളിലോട്ടും ചിക്കൻ്റെ ഉള്ളിലോട്ടൊക്കെ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കുക. ചെറിയൊരു നാരങ്ങ നീര് കൂടി ചെറുതായിട്ടൊന്ന് ചേർക്കുന്നുണ്ട്. ഞാനതിൻ്റെ ഉള്ളിലോട്ട് വെക്കാൻ വെച്ചാണ് നാരങ്ങ. അപ്പോൾ ഒരു ചെറിയ റൗണ്ട് പീസ് എടുത്ത് അതിലേക്ക് പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അവിടെ മിക്സാക്കിയ ചെറിയൊരു പൊടിയും കൂടി ഉണ്ടാകുമ്പോൾ അതുകൂടി ടേസ്റ്റ് ആവും. അപ്പോൾ നന്നായിട്ട് ഇനി ഉള്ളിലേക്കൊക്കെ നല്ല തേച്ച് പിടിപ്പിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് റൗണ്ടാക്കി പറ്റിയ തക്കാളി ഉണ്ട്, അത് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. 2 നാരങ്ങ പീസ് റൗണ്ടാക്കിയുണ്ട്, അത് വെച്ച് കൊടുക്കുക. പിന്നെ മല്ലിയില ഉണ്ട്, അതും വെച്ച് കൊടുക്കുക. ഇനി ബാക്കി വന്ന മസാല ഒക്കെ പാടെ മൊത്തമായിട്ട് നന്നായിട്ട് അതിനുള്ളിലേക്ക് തന്നെ വെച്ച് കൊടുക്കുക. ആ തക്കാളിക്കും നാരങ്ങയ്ക്കൊക്കെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. ഞാൻ 1 മണിക്കൂർ എങ്ങനെയും വെക്കുന്നുണ്ട്. ഒരു അരമണിക്കൂർ വെച്ചാൽ മതി. ഇതിപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്ത് വെക്കൊന്നുമല്ലല്ലോ, മസാല പോയില്ല, അതിനുള്ളിൽ തന്നെ ഉണ്ടാവും. നമ്മൾ വാഴയിലയിൽ പൊതിഞ്ഞിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതിന് മസാല ഒക്കെ അതിനുള്ളിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്താലും വെച്ചാലും മതി, ടൈം ഇല്ലാത്തവർക്ക്. അപ്പോൾ ഞാൻ 1 മണിക്കൂർ റെസ്റ്റൊക്കെ ചെയ്ത് വെച്ചിട്ട് ചിക്കൻ എടുത്തിട്ടുണ്ട്. 1 മണിക്കൂറൊക്കെ വെക്കുമ്പോൾ ഫ്രീസറിൽ വെക്കുക, പുറത്ത് വെക്കണ്ട, ഫ്രീസറിൽ തന്നെ വെച്ചാൽ മതി. ഇപ്പോൾ അതിന് ഒരു വാഴയില എടുത്തിട്ടുണ്ട്. വാഴയില എടുത്തിട്ട് അതിലേക്ക് വെച്ച് അതിൽ നമ്മൾ പൊതിഞ്ഞെടുക്കുകയാണ്. നന്നായി പൊതിഞ്ഞെടുക്കുക. ഇതിൽ വാഴയില നല്ല കിട്ടാനില്ല, നല്ല അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ നന്നായി പൊതിഞ്ഞെടുക്കുക. ഈ രണ്ട് സൈഡും മടക്കുക. ഇനി വേറൊരു ഒന്നുകൂടി എടുത്തിട്ടുണ്ട്, അതിൻ്റെ മേലേക്ക് ഒന്നുകൂടി വെക്കുക. ഇതും അതേമാതിരി എടുത്ത് പൊതിഞ്ഞ് വെക്കാം.
ഇപ്പോൾ ഒരു അലുമിനിയം ഫോയിൽ എടുത്തിട്ടുണ്ട്, ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെച്ച് നന്നായിട്ട് നല്ല കവർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ചിക്കൻ കരിയാനൊന്നും പാടില്ല. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കവർ ചെയ്യുക. രണ്ട് സൈഡും ഫുള്ള് സൈഡൊക്കെ നന്നായിട്ട് കവർ ചെയ്യുക. വാനില നല്ല ഇല്ലാത്തത് കൊണ്ട് അതാവുമ്പോൾ ഒന്നും കൂടി നമുക്ക് നന്നായിട്ട് കവർ ചെയ്യണം. പിന്നെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പെട്ടെന്ന് കരിഞ്ഞ് വരും. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 4-5 കോട്ടിങ് ഉണ്ടാവും. മേലെ കൂടെ കോട്ട് ചെയ്തിട്ട് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് കണലുണ്ടാക്കിയിട്ടുണ്ട്, ചിരട്ടൊക്കെ വെച്ച് കത്തിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ ചിക്കൻ കൊണ്ടുണ്ടായി വെക്കാം. ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് കണലും വിറകൊക്കെ വെച്ച് ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒരു അരമണിക്കൂർ 3/4 മണിക്കൂറൊക്കെ എടുക്കും. ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ എടുത്താൽ മതി. അപ്പം നല്ല സോഫ്റ്റായിട്ട് ചിക്കനും കിട്ടും, നല്ല ഉള്ളിലേക്കൊക്കെ നല്ല വെന്ത് വരും. അപ്പോൾ ഒന്ന് നന്നായിട്ട് കത്തി പിടിക്കട്ടെ. ഇപ്പോൾ തീയൊക്കെ നല്ല കത്തിച്ച് ഇതാക്കിയിട്ടുണ്ട്. ഞാനൊന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഒരു ഭാഗം ഒന്ന് സൈഡൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗം നല്ല കണലായതുകൊണ്ട് മോൾ ഭാഗം കണൽ കമ്മിയായിരുന്നു. അപ്പോൾ ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മേലൊക്കെ ചിരട്ട വെച്ച് നന്നായിട്ട് കത്തിച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂട് അതിനുള്ളിൽ ചെല്ലുമ്പോൾ നമ്മൾ ചിക്കനൊക്കെ നല്ല കുക്കിംഗ് ആവുള്ളൂ. അപ്പോൾ നല്ല ചിക്കനൊക്കെ വന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. കണലൊക്കെ പോയി നല്ല ചൂടാറിയതിൻ്റെ ശേഷം ഒരു മീഡിയം ചൂടിൽ കണലൊക്കെ ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. കണലിന് നേർക്ക് കുറച്ച് ടൈം എടുക്കും കുക്ക് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ടൈം എടുത്തെടുക്കുക. ആകുമ്പോൾ ഉള്ളിലൊക്കെ നല്ല വെന്ത് ചിക്കൻ കുക്കിംഗ് ആവണമെന്നുണ്ടെങ്കിൽ അത്രയും ടൈം എടുക്കും. നമ്മൾ കണലിൽ നിന്നെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊളിച്ച് നോക്കാം. അപ്പോൾ നമ്മൾക്ക് രണ്ടാൾക്കാരും കൂടി കൂട്ടി വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ടേസ്റ്റൊക്കെ ആൾ കണ്ടപ്പോൾ അപ്പോൾ 2 ആൾക്കാരെയും കൂടി വിളിച്ചിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. സംഭവം ഉള്ളിലോട്ടൊന്നും കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ അത്രയും കോട്ടിങ്ങൊക്കെ അത്രയും കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഫോയിൽ കൊടുത്തിട്ട് ഒരു 5-6 കോട്ടിങ് കൊടുത്തിട്ടുണ്ട് മുകളിൽ. അപ്പോൾ നമ്മളതാ അടിപൊളിയായിട്ടുള്ള ചിക്കൻ ആവി പറക്കുന്ന സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് ചിക്കൻ്റെ കാലിട്ട് ഊരി പോകുന്നു. അത്രയ്ക്ക് നല്ല സോഫ്റ്റ് ആയിരുന്നു ചിക്കന്. അതാണ് ഇരിക്കട്ടെ കേട്ടോ. നല്ല ചൂടാണ് സംഭവം. ചെറുതായിട്ടൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് വെക്കാം കുട്ടികളൊക്കെ. സംഭവം ഉഷാറായിക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിക്കണ്, അടിപൊളി ആയിക്കണ്, നല്ല മസാലയൊക്കെ പൊടിച്ചിരിക്കണ്. അപ്പോൾ കുബൂസൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടുള്ള കുബൂസ്, ഒന്ന് ചൂടാക്കിയ കുബൂസും ചിക്കനും. മറ്റാൾ കാലൊക്കെ കയ്യിലാക്കിക്കണം. അപ്പോൾ കേട്ടോ ലെഗ് പീസ്, ചിക്കൻ ലെഗ് പീസ്. അപ്പോൾ
അടിപൊളിയായിരിക്കണം സംഭവം. കുബൂസൊക്കെ കൂട്ടി അടിപൊളിയായിട്ടുണ്ട്. ആ ചിക്കൻ്റെ ഉള്ളിൽ ഭയങ്കര ചൂടാട്ടോ സംഭവം. ചിക്കൻ്റെ ഉള്ളിൽ തക്കാളിയും മറ്റേ നാരങ്ങയും മല്ലിയിലൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ മസാല കൂട്ടി കഴിക്കാൻ നല്ല രസമാണ്. പക്ഷെ ഇപ്പോൾ ഭയങ്കര ചൂടാണ്, പൊളിക്കാൻ വയ്യ, ഭയങ്കര ചൂടാണ്. അപ്പോൾ മയോണൈസ് എത്തിയിട്ടുണ്ട്. മയോണൈസ് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കുത്തിയിട്ട് അങ്ങനെ കഴിക്കാൻ ഭയങ്കര രസമാണ്. ചിക്കൻ ചുട്ടതും മയോണൈസും കഴിക്കും ഭയങ്കര ഇഷ്ടമാണ് മറ്റാൾക്കാർക്ക് മയോണൈസ്. അപ്പോൾ ഒരു ചിക്കൻ്റെ പീസ് ഇങ്ങനെ എടുക്കുക, കുബൂസിൽ എടുക്കുക, എന്നിട്ട് കഴിക്കുക. ഇങ്ങോട്ടോട്ട് കഴിക്കുക തന്നെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഇതേമാർക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.